പ്രകൃതി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ശാസ്ത്രങ്ങളുമുണ്ട്. അതിലൊന്നാണ് പക്ഷിശാസ്ത്രം. പക്ഷിശാസ്ത്രത്തെക്കുറിച്ച് അറിയുന്നവർ ഉണ്ടാകും, അറിയാത്തവർ ഉണ്ടാകും. എനിക്കറിയാവുന്ന കുറച്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ എപ്പോഴാണോ ഉണരുന്നത് അപ്പോൾ മുതൽ തന്നെ പ്രകൃതിയിൽ നിന്ന് പക്ഷികളെ ശബ്ദം കേൾക്കാം. എന്നാൽ ആ പക്ഷികളെ ശബ്ദം കേൾക്കുമ്പോൾ ആ ശബ്ദത്തെ ശ്രദ്ധിക്കുന്നവരും ശ്രദ്ധിക്കാത്തവരും ഉണ്ടാകും. എന്നാൽ പക്ഷികളിൽ ചില പക്ഷികൾ നമുക്ക് ശുഭസൂചനകളും അശുഭസൂചനകളും തരുന്നതാണ്. അതിലെ പ്രധാന പക്ഷിയാണ് ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്തും പരിസര പ്രദേശത്തും വരുന്ന കാക്കകൾ. കാക്കകളെ കുറിച്ച് കൂടുതൽ നമുക്കൊന്ന് അറിയാം. നിമിത്ത ശാസ്ത്രപ്രകാരം കാക്ക കാലന്റെ വാഹനമായി കരുതുന്നു. ഋതുക്കളുമായി കാക്ക വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അശുഭ സൂചനകൾ പ്രധാനമായും നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ കാക്കകൾ വന്നിരുന്നാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇനി മുതൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. നമ്മൾ പുറത്തു പോകുന്ന സമയം കാക്ക നമ്മുടെ ഇടതുഭാഗത്തു കാണുകയാണെങ്കിൽ ആ പോകുന്ന കാര്യം അശുഭത്തിലേ നടക്കൂ എന്ന് ഓർക്കുക. എന്നാൽ വലതുവശത്താണ് കാണുന്നതെങ്കിലോ നിങ്ങൾ എന്തിനെയാണോ ഇറങ്ങിയത് എന്ന് വെച്ചാൽ ആ കാര്യം ശുഭത്തിലേ നടക്കൂ. കാക്ക ഒറ്റക്കാൽ നിന്നു കരയുകയാണെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വളരെയധികം അപകട സൂചന നൽകുന്നതാണ് അത്. കാക്കകൾ പല തരത്തിലുള്ള സൂചനകൾ ഇനിയും നമുക്ക് തരുന്നുണ്ട്. അതിലേറ്റവും പേടിക്കേണ്ട സൂചന എന്ന് പറയുകയാണെങ്കിൽ കാക്കകൾ ചില സമയങ്ങളിൽ കൂട്ടത്തോടെ പറന്നു കരയുന്നത് നമ്മൾ ചില സമയങ്ങളിൽ കേൾക്കാറുണ്ടല്ലോ. ആ കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായും ഭയപ്പെടണം. കാരണം എന്തെന്നാൽ കുടുംബത്തിലോ നിങ്ങൾക്കോ മരണത്തിന്റെ സൂചന വരെ നൽകുന്നതാണ് കാക്കകൾ. കാക്ക കാഷ്ടിച്ചാൽ വളരെയധികം വിഷമമുണ്ടാവും. എന്നാൽ ഒരിക്കൽ പോലും അങ്ങനെ കാഷ്ടിച്ചാൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകുക എന്ന് ഓർക്കുക. പിന്നെ ചില നക്ഷത്രക്കാരുടെ മേൽ കാക്ക കാഷ്ടിച്ചാൽ ദുരനുഭവം ഉണ്ടാകും. ചില സമയങ്ങളിൽ കാക്കകൾ നിർത്താതെ കരയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ അതിഥികൾ വരുന്നുണ്ടെന്ന്. പിന്നെ നല്ലൊരു സന്ദേശം കേൾക്കാനുണ്ടെന്നും അറിയുക. കാക്കകൾ ദിക്കുകൾ നോക്കി ശബ്ദമുണ്ടാക്കിയാലുള്ള കാര്യങ്ങളൊന്ന് നോക്കിയാലോ. കാക്കകൾ വടക്കു പടിഞ്ഞാറ് നോക്കി ശബ്ദമുണ്ടാക്കിയാൽ ആയുധങ്ങൾ കിട്ടും എന്ന് പറയുന്നു. വടക്കു ഭാഗത്തേക്ക് നോക്കി കരയുകയാണെങ്കിൽ ഇഷ്ടവസ്ത്രം, ഭക്ഷണം, വാഹനലാഭം എന്നിവ കിട്ടുമെന്നു വിശ്വാസം. വടക്കു കിഴക്കു ഭാഗത്തു നിന്നാണ് കരയുന്ന ശബ്ദമെങ്കിൽ നല്ല പലഹാരങ്ങൾ ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. കാക്ക മേൽക്കൂരയിലിരുന്ന് കരയുന്നത് നല്ല ശകുനമായി കണക്കാക്കപ്പെടുന്നു. തെക്കു കിഴക്കു ദിക്കിലേക്ക് നോക്കിയാണ് കാക്ക ശബ്ദമുണ്ടാക്കുന്നതെങ്കിൽ സ്വർണലാഭം ഉണ്ടാകും എന്ന് പറയുന്നു. തെക്കോട്ട് നോക്കിയാണ് കാക്ക കരയുന്നതെങ്കിൽ ധാന്യലാഭമാണ് ഗുണം. തെക്കു പടിഞ്ഞാറായി കരയുകയാണെങ്കിൽ തൈര്, എണ്ണ, ഭക്ഷണം എന്നിവ കിട്ടും എന്ന് പറയപ്പെടുന്നു. കാക്ക പടിഞ്ഞാറോട്ട് നോക്കി കരയുകയാണെങ്കിൽ മാംസാഹാരം, മദ്യം എന്നിവയും ഉണങ്ങിയ പഴവർഗ്ഗങ്ങളും കിട്ടും എന്ന് വിശ്വാസം. ഇങ്ങനെ നിരവധി വിശ്വാസങ്ങളാണ് കാക്കയെ പറ്റിയുള്ളത്. അടുത്ത വീഡിയോയിൽ ശകുനശാസ്ത്രത്തിൽ പറയുന്ന മറ്റൊരു പക്ഷിയെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നതാണ്. നിമിത്ത ശാസ്ത്രപ്രകാരമുള്ള ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.